ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തേത് നമ്മൾ കോർക്കിന് പോണ വീഡിയോ ആണ് കേട്ടോ. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മൾ കോർക്കിന് പോവാണ്. ഇവിടെ നിന്ന് ഒരു 200 കിലോമീറ്റർ അല്ലേ, 300 കിലോമീറ്റർ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു 300 കിലോമീറ്റർ ആണ് കേട്ടോ. നൈസിൻ്റെ അനിയൻ്റെ വീട്ടിൽ പോണെയാണ്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് ജസ്റ്റ് വെതർ നല്ലതാണെങ്കിൽ, നാളെയൊക്കെ നല്ല മഴയാണെന്നാണ് പറയണേ, അറിയത്തില്ല. ഇന്നിപ്പോൾ വെയിൽ കാണുന്നുണ്ട്. നല്ല അത്യാവശ്യം ഇങ്ങനത്തെ വെതർ ആണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകും. അവിടെ ഒരു ഓപ്പൺ സൂ ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ഫോട്ടോ പാർക്ക് അല്ലേ, അമ്യൂസ്മെന്റ് പാർക്ക്. പിന്നെ വേറെ എന്തൊക്കെയോ കുറെ സ്ഥലങ്ങൾ. വാട്ടർ പാർക്ക്, അതെ ഞാൻ എന്തോ കോവല്ലേ, കോഫ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അതെന്തോ ഒരു ഇതാണ്. അല്ലല്ല, എനിക്കറിയാത് നമ്മുടെ അതായത് ഇത് സീയുടെ എൻഡ് അങ്ങനത്തെ ഇത് സംഭവം അല്ലേ. അതായിരുന്നല്ലേ, എന്ത് ഒന്നും അപ്ഡേറ്റ് അല്ല, അതാണ് സോറി. അപ്പൊ ടൈറ്റാനിക് ലാസ്റ്റ് അവിടെ നിന്നായിരുന്നു പോയ സ്ഥലം. അവിടെ കോഫ് എന്നാണോ അങ്ങാണ്ട് പറയണത്? കോഫ് എന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞു. എന്നോട് ഡഫ് എന്ന് പറയുമ്പോൾ കോഫ് എന്നാന്ന് എന്നോട് പറഞ്ഞു, കോഫ്. അപ്പൊ ആ ഒരു സ്ഥലം കാണാൻ പറ്റുമെങ്കിൽ അങ്ങനെ പോവും. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഈ വീഡിയോ നമുക്ക് ഇനി പോണ വഴി എന്തെങ്കിലും നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ കണ്ട് നിർത്തി പോവാം. അപ്പൊ എൻജോയ്. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ടത്. പിന്നെ ഇടയ്ക്കൊന്ന് ചുമ്മാ ഒന്ന് ചാർജ് ചെയ്യാം. എന്നാലും നമുക്ക് ഒരു 1500 കിലോമീറ്റേഴ്സിൻ്റെ ഇത് സൂപ്പർ ചാർജർ ഫ്രീ ഉണ്ടത്. അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവുക. അപ്പോൾ ഇത് റൗണ്ട് ബോട്ടാണ്. അങ്ങോട്ട് എവിടെ? ഇതെല്ലാം ആണിങ്ങനെ ആണോ? ഉറപ്പാണോ? Enter the roundabout and take the third exit. Look, Nathan! Look over there! That's car! That's car coming closer! Yeah, I'm coming because this car. ഇവിടെ കാണുന്ന ചാർജറുകളാണോ? Not this one. You car. ഇത് എക്സിറ്റ് ഒക്കെ ആണെങ്കിൽ അമ്മേ Now your destination is on the left. എന്റെ പൊറ്റൂസ് അവിടെ പോയി ചാർജ് ചെയ്യാനാണ്. ബാർബിക്യൂന്റെ സാധനം ഇതേ ഒരു ടെസ്ല അവിടെ ഒരു ടെസ്ല അത് അവിടെ കിടക്കുന്നുണ്ട്. ആ വണ്ടീനെ കാണാം. ഇത് വേറെ രജിസ്ട്രേഷൻ ആണല്ലോ, ഗ്രേറ്റ് ബ്രിട്ടൻ. അതെ, ഇത് അവിടെയൊക്കെ അത് തന്നെയാ. അതെല്ലാം ഇപ്പൊ തൽക്കാലം എവിടെയെങ്കിലും കൊണ്ടിടും. നോക്ക എത്ര ഉണ്ട് നോക്കിയാൽ 4 8 ചാർജർ പോയിന്റ് ഉണ്ട്. അപ്പൊ ഇതിന്റെ 2 സാധനം ഉണ്ട്. ഇതിന്റെ 2 പ്രത്യേകത, ഒന്ന് പഴയ വണ്ടിയുടെ പഴയ മോഡൽ. ഓക്കെ, അപ്പൊ ഇതിൽ തന്നെ ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ ചെയ്യാനായിട്ട്, ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ ഒരു സാധനം ഉണ്ട്. ഇത് നമ്മള്
അത് ചാർജ് ചെയ്യുന്നുണ്ട്. ചാർജ് കയറി. ഇതാ ബ്ലൂ കളർ കാണുന്നില്ലേ? ഇനി ഇപ്പൊ ഇതിലിപ്പോ കാണിക്കുന്നുണ്ട് 35%. അമ്മ ഇതിനകത്തൊക്കെ മുഴുവൻ ത്രാഷാണ്. ത്രാഷ്. സ്റ്റാർട്ട് ചാർജ് ചെയ്ത് ടൈം റിമൈനിങ് 30 minutes. അതെ വരുന്നുണ്ട്. 50 എത്ര കിലോമീറ്റർ പെർ അവറിലാണ് ചാർജ് ആവുന്നത്. 104, 106, 108. അപ്പൊ 800 കിലോമീറ്ററിലാണ്. 115, 120 കിലോമീറ്റർ. അച്ചുമനു പ്ലീസ്, അച്ചുമനു ഒരു സെക്കൻഡ്. അപ്പൊ നമ്മള് അവിടെ ഇടയ്ക്കൊന്ന് ചാർജ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മള് വീണ്ടും പുറത്തോട്ട് ഇറങ്ങി. സ്ക്രാച്ച് കാർഡ് വാങ്ങി. അത് ഞാന് പിന്നെ കാണിച്ചു തരാട്ടെ. നമുക്ക് ഓരോള്ള വാങ്ങാമല്ലോ. അതായത് നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ലേ ഓൾ ക്യാഷ് പ്ലാറ്റ്. അച്ചുമനു ഒന്നും ഉണ്ടായിരുന്നേടാ അന്ന്. അത് തരാം ഇപ്പൊ തരാം. ഓൾ ക്യാഷ് പ്ലാറ്റിനം എന്ന് പറഞ്ഞൊരു സ്ക്രാച്ച് കാർഡാണ് കേട്ടോ വാങ്ങിച്ചത്. എന്നിട്ട് മെനകെട്ട് ആരുടെ ഹൗസ്? ജെയ്ഡന്റെ ഹൗസ് അല്ലടാ, ജീസസ് ഹൗസാ. എടാ ജെയ്ഡന്റെ ഹൗസിലേക്ക് ഇനിയും പോണം. ഒരു 1.5 മണിക്കൂർ. 1 മണിക്കൂർ പ്ലസ് 20 minutes. അപ്പോ വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഒരാളെ അവിടെ പോലീസ് ചെക്കിംഗ് കൊണ്ടുവന്നതാ. അവിടെ ബ്ലോക്ക് ആണല്ലോ. ജസ്റ്റ് എ മിനിറ്റ്. ഓക്കെ, ആദ്യമേ തന്നെ റൈറ്റ് ലൈനിലേക്ക് മാറാൻ പാടില്ല. റൈറ്റിലേക്ക് പോകുന്നത് അതിന് പിന്നെ ലെഫ്റ്റിലേക്ക് എടുക്കണം. ഞാൻ റൈറ്റിലേക്ക് ഓക്കെ. 1 2 3 4 1 2
എന്തെങ്കിലും ഫുഡ് കഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ ഫുഡ് കയ്യിൽ കൊണ്ടുവരണവർ കഴിക്കുന്ന സാധനങ്ങൾ. നമ്മൾ എന്തെങ്കിലും ഫുഡ് കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരാം. പിന്നെ അത്യാവശ്യം പിള്ളേരെയൊക്കെ ഒന്ന് ടോയ്ലറ്റിൽ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ഇതിലെ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ പിള്ളേരെ നാപ്പി മാറ്റും അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇപ്പോൾ ഈ മോട്ടോർ വെഹിക്കിൾ തന്നെ പോണവർക്ക് അങ്ങനെ ഒരു പാർക്കിംഗ് ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്രേക്ക് എടുക്കാൻ വലിയ ട്രക്ക് ടോയ്ലറ്റിൽ ആൾക്കാർ പോകണുണ്ടല്ലോ അവിടെ കാട്ടിലേക്ക് കയറി പോകാറുണ്ട് ആൾക്കാർ. പിന്നെ അതുപോലെ ഈ ട്രക്ക് കാര്യങ്ങൾ അവരൊക്കെ രാത്രിയിലൊക്കെ ഇതുപോലെയുള്ള സ്ഥലങ്ങളെടുത്ത് കൊണ്ടിട്ടിട്ട് അവര് ഒന്ന് രാത്രിയിൽ ഉറങ്ങുകയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് സംഭവം അവിടെ കാണാറുണ്ട് ഈ മോട്ടോർ വേയില്. പിന്നെ അല്ലാതെ നമുക്ക് എന്താ പറയാ നമ്മുടെ സർവീസസ് ഉണ്ടാവും. അതായത് ഇപ്പൊ നമ്മളിപ്പോ പോയ പോലത്തെ സ്ഥലങ്ങളില്ലേ അതുപോലത്തെ സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോ നമുക്ക് അവിടെ കോഫി അതായത് ഇങ്ങനെ പെട്രോള് അടിക്കണ ഇങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എന്തെങ്കിലും ടീ കോഫി പിന്നെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കണം അങ്ങനത്തെ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ടാവും അവിടെ. അപ്പൊ അങ്ങനെ അപ്പൊ അതൊക്കെയാണ് നമ്മള് ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ടയേർഡ് തോന്നുന്നില്ല. കാറൊക്കെ പോയിട്ടുണ്ടോ? കാറിന്റെ പോയത് ഈ ഷേപ്പിലായിരിക്കും. ഇതിങ്ങനെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ ഇതില്. നമുക്കിങ്ങനെ അത് പിള്ളേരെ പറ്റിക്കാനും നമുക്ക് റിലാക്സ് ചെയ്ത് രസമല്ലേ ഇങ്ങനെ കാണാനായിട്ട്. അപ്പൊ ദാ ഇങ്ങനെ ഇപ്പൊ നമ്മള് റെയിൻബോ റോഡ് കണ്ടു. പിന്നെ ഇപ്പൊ ഇത് സാന്റയുടെ സംഭവം ക്രിസ്മസിന്റെ സമയത്തൊക്കെ ഇതിങ്ങനെ ആ സമയം ആകുമ്പോഴത്തേക്കിനും ഓരോന്നിങ്ങനെ വന്നോണ്ടിരിക്കൂലേ. ഇനിയിപ്പൊ കണ്ടോട്ടോ ഇത് ശരിക്കും ഇത് അടുത്ത വണ്ടിനെ കാണിക്കണത്. ഇത് റെയിൻഡിയറിന്റെ കണ്ടോ, റെയിൻഡിയറിന്റെ ഷേപ്പിലാണ് കാണിക്കണത്. നെക്സ്റ്റ് വണ്ടിനെ കണ്ടോ, അതാണ് വേറൊരു റെയിൻഡിയർ അതിൽ കൂടി വരുന്നത്. ചേട്ടാ അതെ വേറെ റെയിൻഡിയർ ഇതില് മറ്റേ കാറിൽ കാണിക്കണതിന് പകരം റെയിൻഡിയറിന്റെ ഇതില് സെറ്റപ്പ്. ഈ മോഡ് ഇടുമ്പോ ഇൻഡിക്കേറ്ററിന്റെ സൗണ്ട് കണ്ടോ, ഇൻഡിക്കേറ്റർ ഇടുമ്പോ ബെൽസിന്റെ സൗണ്ട് കേട്ടോ. ഇനി ഓഫ് ചെയ്യുന്നല്ല. ഇനി അച്ചുമണി അവിടെ ഇരുന്ന് കളിച്ചോ ബാക്കിൽ ഇരുന്ന്. അപ്പ ഇനി അമ്മ കുറച്ച് ഇത് എന്നാ പറയണേ വീഡിയോ എടുക്കട്ടെ. Just a minute, okay? എന്റെ മോനെ മഴ എന്ന് പറഞ്ഞാല് ഒരു സാധനം കാണാൻ പറ്റാത്ത മഴയാണ്. ഇവിടെയൊക്കെ ആൾക്കാർ നിർത്തിയേക്കുവാ. ഒന്ന് പയ്യെ പോണേ.
വേണമെങ്കിൽ എവിടെയെങ്കിലും സൈഡ് ഒതുക്കിക്കോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഫ്രണ്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ അറിയത്ത് പോലും ഇല്ലാട്ടോ. പയ്യെ പോവാൻ നോക്കി ഇറക്കാം. ഒരു സാധനം കാണുന്നില്ല. എന്നാ മഴയാ നോക്ക. ഇപ്പുറം ലെഫ്റ്റ് വേണമെങ്കിൽ എടുത്ത് പോയിക്കോ. വേണോ? നമ്മളാ സാധനം ഇൻഡിക്കേറ്റർ ഓൺ ആണോ അത്? ഓക്കെ ഓക്കെ. എന്തൊരു വൃത്തികെട്ട കാലാവസ്ഥയാണ് നോക്കൊക്കെ. മഴന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ പല കാലാവസ്ഥ അടുപ്പിച്ചടുപ്പിച്ച് പെട്ടെന്ന് മാറി തന്നെ അങ്ങനെ കുഴപ്പമില്ല. മഴയും വെയിലും മഞ്ഞും എല്ലാം കൂടെ ഒന്നിച്ച് വരും. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ക്രോസ് നിൽക്കട്ടെ. ചിലപ്പോ നടക്കണേ ആയിരിക്കും. നല്ല രസമുണ്ട്. ഇത് മുഴുവൻ വലിയ മരങ്ങൾ. അത് ടോളാണത്. ഇത് ഇലക്ട്രിക് വണ്ടി ആണെന്നോ അല്ലേ? ഇവിടെ നമ്മള് റൈറ്റിലേക്കാ വേണ്ട. ഈ ലൈൻ തന്നെ പിടിച്ചാ മതി. അതാ കണ്ടതാ. അത് സാരല്ല, അങ്ങനെ പോയാലും. നമ്മളിതേ ടണലിന്റെ അകത്തോടെ പോവാണ്. ടണൽ ഏതാ കണ്ണിയാണോ? ഇതാണ് ടണലിന്ന് ഉദ്ദേശിക്കണേ. ഇവിടെ എന്തോ റോഡ് വർക്ക്സ് ആണ്. നമ്മള് ഇതേ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ അയ്യോ, ഇവിടെ എന്താണ്ട് റോഡ്, പുതിയ റോഡൊക്കെ വന്നെയാണ് കേട്ടോ. ഇവിടെ ഇതേ നമ്മള് ടണലിൽ കയറണ്ടോ? ഇത് റൈറ്റ് മാത്രം കേട്ടോ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ. അതാ ഇവിടെ ഒരു കുഞ്ഞി ടണലുണ്ട്. ഇത് പക്ഷെ ചെറിയ ടണലാണ്. യുകെയിലുള്ളതൊന്നും വലിയ ടണലുകളൊന്നുമല്ല ഇവിടെ. പിന്നെ നമുക്ക് അവിടെ ഡബ്ലിൻ പോർട്ടിലേക്ക് പോണ ഒരു ടണലുണ്ട്. നമ്മള് ടണലിൽ കയറി. സൂപ്പർ ടണൽ അച്ചൂട്ടെ. സ്പീഡ് ഇവിടെ 80 കിലോമീറ്റർ പോരെ. ഇതൊരു കുഞ്ഞി ടണലാണ്. എനിക്കങ്ങനെ 2 കിലോമീറ്റർ ആണോ ആയിരിക്കും അല്ലേ? അല്ലേ 2 കിലോമീറ്റർ ഒക്കെ ആയിരിക്കും ഉണ്ടാവും. 2 ഇല്ല, 1 കിലോമീറ്റർ കഴിഞ്ഞു. ടണല് കഴിഞ്ഞു. അപ്പോ നമ്മൾ കോർക്ക് സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോ ഇത് അയർലൻഡിലെ സെക്കൻഡ് ലാർജ് സിറ്റിയാണ് കേട്ടോ. ഫസ്റ്റ് ഡബ്ലിൻ, സെക്കൻഡ് കോർക്ക്. ഇവിടെ ഒരു എയർപോർട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് പോകാറുണ്ടല്ലോ അല്ലേ? ഇവിടെ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് 5 മിനിറ്റേ ഉള്ളൂ ഇവിടെ നിന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും മഴയൊക്കെ പെയ്തു തുടങ്ങി. ഇനിയിപ്പോ അറിയത്തില്ല മഴ മാറുവാണോ അതെയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കുത്തിയിരിക്കേണ്ടവരും. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടോ. വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കൂടെ ഉള്ളൂ. അപ്പം ഇതാണ് വീഡിയോ. നമ്മൾ ജസ്റ്റ് ട്രാവലിങ്ങിൻ്റെ മാത്രമാണ് കേട്ടോ കാണിച്ചുള്ളൂ. ഇത് അത്യാവശ്യം വലിയ സിറ്റി തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളും കൂടെ കൂടിയിട്ടുള്ള ഒരു അടിപൊളി സിറ്റിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് മറ്റേ കുറച്ച് സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോയേക്കണത്. പക്ഷെ വെതർ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് എന്താ പറയണേ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചു. പക്ഷേ ഈ ക്ലൗഡി ആയതും കൊണ്ട് വലിയ രസം ഉണ്ടായിരുന്നില്ല കാണാനായിട്ട്. അതാണ് ഈ സ്കൈ നന്നായിട്ട് ബ്ലൂ കളറായി കിടന്നാലാണ് നമുക്ക് വീഡിയോ എടുത്താലും നല്ല രസം ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഓരോ ഫോണിൻ്റെയൊക്കെ ഉണ്ടാവും കേട്ടോ, ക്യാമറയുടെ എന്താ പറയുക, ഞാൻ സാധാരണ ഫോണിലാണല്ലോ എടുത്തേക്കണത്. അപ്പോൾ ഇതാണ് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കിനും ബൈ, ടേക്ക് കെയർ, സ്റ്റേ സേഫ്. താങ്ക്സ് ഫോർ വാച്ചിങ്.